ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും ഫാർസി ക്രിയേഷൻസ് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് മിക്സിയുടെ ആദ്യം നിങ്ങൾ കേട്ടല്ലോ ആ സൗണ്ട്, അത്രയ്ക്ക് സൗണ്ട് വരുന്ന മിക്സി എങ്ങനെ നമുക്ക് സ്മൂത്തായിട്ട് ശരിയാക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പം നമ്മൾ അതിനായിട്ട് എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ, മിക്സി തിരിച്ചു വെച്ചിട്ട് മിക്സിയുടെ അടിയിലുള്ള എല്ലാ സ്ക്രൂവും നമ്മൾ അഴിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ അഴിച്ചെടുത്തതിന് ശേഷം അതിൻ്റെ ബാക്ക് ഊരി നമ്മൾ മാറ്റി നിർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനകത്ത് കാണുന്നത് മിക്സിയുടെ നമ്മുടെ ഒരു റോട്ടറി സ്വിച്ചിൻ്റെ അകംഭാഗവും മോട്ടറുമാണ്. അപ്പോൾ നമ്മൾ അത് മിക്സി തിരിച്ചു വെച്ചിട്ട് മിക്സിയുടെ മേളിലുള്ള ആ ഒരു ഷാഫ്റ്റ് ഉണ്ടല്ലോ, നമ്മൾ ജാറൊക്കെ പിടിക്കുന്ന ആ ഷാഫ്റ്റ് നമ്മൾ ഊരി വയ്ക്കണം. അതിനായിട്ട് ഒരു സ്ക്രൂ ഡ്രൈവർ എടുത്തിട്ട് ഒന്ന് തിക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോരുന്ന ടൈപ്പാണിത്. ചില മിക്സികൾക്ക് അത് പുറകോട്ട് കറക്കുന്ന ടൈപ്പാണ്. ഇതിപ്പോൾ പൊക്കിയെടുക്കാവുന്ന ടൈപ്പ് ഒരു ഷാഫ്റ്റാണ്. അപ്പോൾ നമ്മളത് പൊക്കിയെടുക്കും. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, മിക്സി തിരിച്ചു വെച്ചിട്ട് മിക്സിയുടെ റോട്ടറി സ്വിച്ചിലേക്ക് നമ്മൾ കൊടുത്തിരിക്കുന്ന എല്ലാ കണക്ഷനുകളും ഊരിയിടണം. ഊരിയിടുന്നതിന് മുമ്പായിട്ട് ശ്രദ്ധിക്കുക, അതിൻ്റെ ഒരു ഫോട്ടോ എടുത്ത് വയ്ക്കുകയാണെങ്കിൽ ആ കളർ കോഡ് തെറ്റാതെ നമുക്കത് തിരിച്ച് ഫിറ്റ് ചെയ്യാൻ കഴിയുന്നതാണ്. അല്ലെങ്കിൽ അത് മറന്നു പോകാതെ ഓർത്ത് വയ്ക്കുക. ഇനി നമ്മൾ അതിൻ്റെ അകത്തായിട്ട് 2-3 സ്ക്രൂ ഉണ്ട്, ഒരു 3 സ്ക്രൂ ഉണ്ടാവും. അത് അഴിച്ചെടുക്കാൻ പോവുകയാണ്. സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ചിട്ട് നമുക്കത് അഴിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ആ 3 സ്ക്രൂവും അഴിച്ചെടുത്തിരിക്കുകയാണ്. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടതെന്നാന്ന് വെച്ചാൽ, മിക്സി തിരിച്ചു വെച്ചിട്ട് അതിൻ്റെ നമ്മളിപ്പോൾ ഊരിയ സ്ക്രൂകളുടെ ബാക്കിലുള്ള ആ ഒരു ഭാഗം അത് നമ്മൾ ഊരി വയ്ക്കണം. അതിന് മുമ്പായിട്ട് ആ കേബിള് നമ്മൾ ഇതിൻ്റെ പുറകിൽ നിന്ന് വിടിയിച്ച് ആ കവറങ്ങ് മാറ്റി വെച്ചു. നമ്മളിനി ആ മുകളിലത്തെ കവറും കൂടെ ഊരി വെച്ചു. ഇതൊക്കെ ഊരിയത് എങ്ങനെയാണെന്ന് നമ്മൾ കൃത്യമായിട്ട് ശ്രദ്ധിച്ചിരുന്നില്ലെങ്കിൽ തിരിച്ചു വയ്ക്കാൻ നേരത്ത് നമുക്ക് വളരെയധികം ബുദ്ധിമുട്ടായിട്ട് മാറും. അപ്പോൾ നമ്മൾ ആ കവറും കൂടെ ഊരി കഴിഞ്ഞതിന് ശേഷം ഈ മോട്ടർ ഒരു 4 സ്ക്രൂ ഉപയോഗിച്ചാണ് ആ ബോഡിയിലേക്ക് നിർത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ 4 സ്ക്രൂവും കൂടെ സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് അഴിച്ചെടുക്കാം. അപ്പം നമ്മൾ ആ 4 സ്ക്രൂവും അങ്ങ് അഴിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മോട്ടർ പുറത്തെടുക്കാം. മോട്ടർ പുറത്തെടുക്കുമ്പോൾ വയറുകളൊന്നും വിടാതെ സൂക്ഷിച്ച് വേണം മോട്ടർ ജസ്റ്റ് പുറത്തേക്ക് ആ ബോഡിയിൽ നിന്ന് നമുക്കൊന്ന് എടുക്കാൻ. അപ്പോൾ നമ്മൾ മോട്ടർ പുറത്തേക്ക് ജസ്റ്റ് അങ്ങ് എടുക്കുകയാണ്. എടുത്തതിന് ശേഷം ആ ബോഡിയും കൂടെ നമുക്ക് അവിടെ നിന്ന് മാറ്റി വയ്ക്കാം. ഈ പ്രശ്നം, ഈ സൗണ്ടിൻ്റെ മോട്ടറിലുണ്ടാകുന്ന 2 ബുഷിൻ്റെ കംപ്ലൈൻറ്റ് കൊണ്ടാവാം ഏറ്റവും കൂടുതലായിട്ട് നമുക്ക് ഈ സൗണ്ടിൻ്റെ പ്രോബ്ലം വരുന്നത്. അപ്പോൾ ഏതെങ്കിലും ഒരു ബുഷായിരിക്കും മിക്കവാറും കംപ്ലൈൻ്റ് ആയിട്ടുണ്ടാവുക. ചെറിയൊരു അനക്കം ആ ബുഷിന് സംഭവിച്ചാൽ പോലും ഇതുപോലെ മിക്സി ഭയങ്കര സൗണ്ടായിട്ട് മാറുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഈ മോട്ടറിൻ്റെ 2 സ്ക്രൂ ഉണ്ട്, അതും കൂടെ ഒന്ന് അഴിച്ചെടുക്കാം. ഇപ്പോൾ നമ്മൾ ആ 2 സ്ക്രൂവും ഊരി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മോട്ടറിൻ്റെ 3 ഭാഗങ്ങളായിട്ട് മോട്ടറിനെ തിരിക്കാം. അതിൻ്റെ മുകളിലത്തെ ഒരു ബോഡി, അത് കഴിഞ്ഞ് ആർമേച്ചർ വേറെയാണ്. അപ്പോൾ ഈ മുകളിലത്തെ ബോഡീൻ്റെ അകത്ത് നമുക്ക് ഒരു ബെയറിംഗ് ഉണ്ട്, ബെയറിംഗ് അല്ല ഒരു ബുഷ്. ആ ബുഷ് ആവാം മിക്കവാറും കംപ്ലൈൻ്റ് ആയിട്ടുണ്ടാവുക. പിന്നെ അടിയിലൊരു ബുഷും കൂടെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഊരിയ സ്ഥിതിക്ക് ആ ബുഷും കൂടെ ചെക്ക് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അതിനായിട്ട് നമ്മൾ മോട്ടറിൻ്റെ ആർമേച്ചർ ജസ്റ്റ് അതിനകത്ത് നിന്ന് ഒന്ന് ഊരിയെടുക്കണം. ആർമേച്ചർ ഊരുന്നതിന് മുമ്പ് അതിൻ്റെ ബാക്ക് ബോഡി ഊരി, ബാക്ക് ബോഡിക്ക് അകത്താണ്, ആ ബാക്കിൽ ഇപ്പോൾ കയറിയിരിക്കുന്ന ബോഡിക്ക് അകത്ത് ഒരു ബുഷുണ്ട്, കണ്ടോ? ആ ബുഷും കൂടെ നമുക്കൊന്ന് ചെക്ക് ചെയ്യേണ്ടതുണ്ട്.
അപ്പോൾ നമ്മൾ ആ ബുഷ് അഴിക്കുമ്പോൾ ശ്രദ്ധിക്കണം, അതിനകത്ത് ചെറിയൊരു മുത്ത്, ഒരു ചെറിയ ബോൾ ബെയറിങ്ങിൻ്റെ രീതിയിൽ ഒരു മുത്ത് അതിനകത്തിട്ടുണ്ടാവും. എൻ്റെ കയ്യിൽ നിന്ന് ഇപ്പോൾ ചാടിപ്പോയി. അപ്പോൾ ആ മുത്ത് കളയാതെ വളരെയധികം സൂക്ഷിക്കണം. അപ്പോൾ ആ മുത്ത് നമുക്ക് മാറ്റി വയ്ക്കാം. നമുക്ക് അതിൻ്റെ ബോഡിയിൽ എർത്ത് വയറായിട്ട് ഒരു വയർ സ്ക്രൂ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ വയർ നമുക്ക് സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് അഴിച്ച് മാറ്റിവിടാം. ഇനി നമ്മൾ ഈ ബാക്ക് ബോഡിക്കകത്തുള്ള ആ ഒരു ബയറിങ്ങിനെ സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് തിക്കിയെടുക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇച്ചിരി ടൈറ്റായിരിക്കും, അതവിടെ നല്ലോണം ക്ലാമ്പ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ നമ്മളത് കൈ പിടിച്ചുകൊണ്ട് കിട്ടാതെ വന്നപ്പോൾ ജസ്റ്റ് ഒന്ന് വൈസയിൽ വെച്ച് അത് സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ചൊന്ന് തിക്കെടുത്തിട്ടുണ്ട്. എടുക്കണ വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ചിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് അത് തിക്കെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെ ആ ഊരിയെടുത്ത ബുഷ് ഒന്ന് ഇട്ട് നോക്കുവാണ്, അതിൻ്റെ ആണോ കംപ്ലൈൻറ്റ് എന്നറിയാൻ വേണ്ടി. അത് നമ്മൾ ആ മോട്ടറിനകത്ത് ഒന്ന് ഇട്ട് നോക്കുവാണ്. അപ്പോൾ അത് നല്ലോണം ഫിറ്റായിട്ടാണ് ഇരിക്കുന്നതെന്നുണ്ടെങ്കിൽ ആ ബുഷല്ല കംപ്ലൈൻറ്റ്. ഇപ്പോൾ ഈ ബുഷ് കറക്റ്റായിട്ടാണ് കയറുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ഈ ബുഷ് നല്ല ബുഷാണ്, മറ്റേ ഫ്രണ്ടിലുള്ള ബുഷാണ് കംപ്ലൈൻറ്റ്. അപ്പോൾ നമുക്ക് ആ ഫ്രണ്ട് ബോഡി എടുത്തിട്ട് അതിനകത്ത് 4 സ്ക്രൂ വെച്ചിട്ടാണ് ബുഷ് ഉറപ്പിച്ച് നിർത്തിയേക്കണേ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ആ 4 സ്ക്രൂ ഒന്ന് അഴിച്ചെടുക്കണം. ആ സ്ക്രൂ ഇച്ചിരി ടൈറ്റാണ്. അപ്പോൾ നമ്മൾ ലൂസാക്കിയിട്ട് വേണം അഴിക്കാനായിട്ട്. ഇച്ചിരി നല്ലോണം ടൈറ്റാക്കിയാണ് ആ സ്ക്രൂ സെറ്റ് ചെയ്തിരിക്കുന്നത്. കാരണം മിക്സി നല്ല സ്പീഡിൽ കറങ്ങുന്നതുകൊണ്ട് ബുഷ് ഒരു കാരണവശാലും അവിടെ നിന്ന് മാറാൻ പാടില്ല. അതുകൊണ്ട് നല്ലോണം ടൈറ്റായിട്ടായിരിക്കും. അപ്പോൾ നമ്മൾ ആ 4 സ്ക്രൂ ഒന്ന് അഴിച്ച് മാറ്റി വയ്ക്കണം. അപ്പോൾ ഇനി നമ്മൾ ജസ്റ്റ് അതിങ്ങ് പൊക്കിയെടുത്താൽ ആ ബുഷിങ്ങ് പോന്നോളൂ. ബുഷ് പോകുന്നുണ്ട്. ബുഷിനകത്തൊരു സ്പോഞ്ച് ഉണ്ടാവും. കാരണം എപ്പോഴും അതിനകത്തൊരു ലൂബ്രിക്കൻ്റ് നിൽക്കാൻ വേണ്ടി ഈ ബുഷ് കറങ്ങുന്നത് കൊണ്ട് ലൂബ്രിക്കേഷന് വേണ്ടി ഒരു സ്പോഞ്ച് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ആ സ്പോഞ്ചിനകത്ത് നമ്മളെപ്പോഴും ഇച്ചിരി ഓയിൽ കൊടുക്കുന്നത് നല്ല കാര്യമായിരിക്കും. അപ്പോൾ നമ്മളിനി ആർമേച്ചർ എടുത്തിട്ട് ആർമേച്ചറിൻ്റെ ഇപ്പുറ സൈഡിൽ ആ ബുഷ് ഒന്ന് ഇട്ട് നോക്കുക. ബുഷിന് കണ്ടോ ഇളക്കമുണ്ട്, ചെറിയൊരു രീതിയിലുള്ള ഇളക്കം ആ ബുഷിന് അപ്പുറം വരെ ഉണ്ട്. അത് കയറി കിടക്കുമ്പോൾ നല്ല ടൈറ്റായിട്ട് കിടന്നാലാണ് നമുക്ക് മിക്സി നല്ല സ്മൂത്തായിട്ട് കറങ്ങുള്ളൂ. അപ്പോൾ നമ്മൾ ആ ബുഷാണ് മാറേണ്ടത്. അപ്പോൾ നമുക്ക് ആ ബുഷ് ഒരെണ്ണം മേടിക്കാം. അപ്പോൾ നമ്മൾ കടയിൽ ചെന്നിട്ട് ആ ആർമേച്ചറും കൊണ്ട് ചെന്ന് അതിന് കറക്റ്റായിട്ടുള്ള ഒരു ബുഷ് കടയിൽ നിന്ന് തന്നെ മാറ്റി മേടിച്ചിട്ടുണ്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്കിനി നമ്മുടെ അതിനകത്തേക്ക് ആ പുതിയ ബുഷ് വെച്ച് കൊടുക്കാം. വീഡിയോ ഇച്ചിരി ലെങ്തി ആയി പോകുന്നുണ്ട്. നമുക്കിത് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നത് കൊണ്ടാണ്. ആർക്കെങ്കിലും ബോറടിക്കുന്നുണ്ടെങ്കിൽ ക്ഷമിക്കണം. അപ്പോൾ നമ്മൾ ലൂബ്രിക്കേഷന് വേണ്ടി കുറച്ച് ഗ്രീസ് അപ്ലൈ ചെയ്യുന്നുണ്ട്. ഗ്രീസ് ഇട്ടിട്ടാണെങ്കിൽ നമ്മൾ ആർമേച്ചർ കയറ്റിയിടുന്നെങ്കിൽ സ്മൂത്ത്നെസ് നമുക്ക് അവിടെയും കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ 2 ബുഷ് കയറ്റിയിടുമ്പോഴും ഗ്രീസ് ഇട്ടിരിക്കണം. ഗ്രീസ് കുറച്ചെങ്കിലും ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിരിക്കണം. അപ്പം നമ്മളിനി ഇത് അഴിച്ചെടുത്ത പോലെ തന്നെ തിരിച്ച് റിട്ടേൺ പിടിപ്പിക്കുക എന്നുള്ളതാണ് അടുത്ത ഡ്യൂട്ടി. വീഡിയോ ഭയങ്കരമായിട്ട് ലെങ്തി ആയി പോകുന്നതുകൊണ്ട് അത് കാണിക്കുന്നില്ല. നമ്മൾ അഴിച്ചെടുത്തതുപോലെ തന്നെ ആ ഒരു ബുഷിൻ്റെ ആയിരുന്നു കംപ്ലൈൻറ്റ്. ബുഷ് മാറ്റിയതിന് ശേഷം അഴിച്ചെടുത്തത് പോലെ തന്നെ ഒരു വ്യത്യാസവും വരാതെ എല്ലാ സ്ക്രൂകളും ഇട്ട് നമുക്കിത് റിട്ടേൺ ബോഡിയിലേക്ക് തിരിച്ച് പിടിപ്പിച്ചെടുക്കാം.
ലൈല. എന്നാ ഇപ്പൊ ചോദിക്കാൻ കാരണം? എന്നതാ? സ്വന്തം മാവാനെ പഠിച്ചനെ ആരെങ്കിലും നന്നായി കിടക്കണം എവിടെയെങ്കിലും सिखा दिया അപ്പോൾ മിക്സി നന്നായിട്ട് സ്മൂത്തായിട്ട് വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം.